हरे कृष्ण माताजी। हरे कृष्ण प्रणाम माताजी. പ്രണാമം മാതാജി. മാതാജി ഞാൻ വീഡിയോ ഓൺ ചെയ്യില്ല, എനിക്ക് നടുവും പക്കും അതിനകത്ത് ഞാൻ ഇവിടെ കിടക്കുവാണ്, കിടന്നോണ്ട് കേൾക്കണം. ശരി മാതാജി. ഹരേ കൃഷ്ണ പ്രണാം. ഹരേ കൃഷ്ണ. റെസ്റ്റ് എടുത്തോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്നലെ അധ്യായം 16 സ്വാത്മചോദിത ഭക്തിയെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. നമ്മള് എന്താണ് നമ്മൾ അതിൽ കണ്ടത്? സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിനുള്ള ഭക്തിയെ കുറിച്ച് പറഞ്ഞതിൽ എന്താണ് നമ്മൾ അതിൽ കണ്ടത്? രാഗാനുഗ ഭക്തിയെ കുറിച്ച് പറഞ്ഞില്ല അതില്? എന്താ പറഞ്ഞത്? ഇപ്പൊ രാഗാനുഗ ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞില്ലേ? ഭഗവാന്റെ നിത്യഭക്തരായിട്ടുള്ള വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെയാണ് രാഗാനുഗ ഭക്തരെന്ന് പറയുന്നെന്ന് പറഞ്ഞു. ആത്മചോദിതമായിട്ടുള്ള ഒരു ഭക്തി പ്രേമം ആരിലാണ് നിത്യമായിട്ടുള്ളത്? വൃഷ്ണികളിലും വൃന്ദാവനവാസികളിലാണെന്നുള്ളത് മനസ്സിലായി അല്ലെ? വൃഷ്ണികുലത്തിൽ പിറന്നവർ, അതായത് ഭഗവാന്റെ പിതൃത്വത്തിലുള്ളവർക്കും വൃഷ്ണികുലത്തിൽ പിറന്നവർക്കും വ്രജവാസികൾക്കുമാണ് സ്വാത്മചോദിതമായിട്ടുള്ള ആ ഭക്തിയുത സേവനം ചെയ്യാനുള്ള എന്താണ് പറഞ്ഞത്, നിത്യമായിട്ട് ആ കൃഷ്ണപ്രേമം ഉള്ളത് അവർക്കാണ് നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? സിദ്ധപ്രണാളിയെ കുറിച്ച് പറഞ്ഞു അല്ലെ? അതായത് അനർത്ഥവൃത്തിയെ കുറിച്ച് പറഞ്ഞു, അനർത്ഥ നിവർത്തിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ സിദ്ധപ്രണാളി പിന്നെ ദണ്ഡകാരണ്യവനത്തിന്റെ പ്രാധാന്യം, ആരണ്യകാണ്ഡവനത്തിന്റെ പ്രാധാന്യം പറഞ്ഞു. പിന്നെ പറഞ്ഞത് പുഷ്ടിമാർഗത്തെ കുറിച്ച് പറഞ്ഞു. ഭഗവാന്റെ ഉറ്റ സുഹൃത്ത് ആരാണെന്നൊക്കെ പറഞ്ഞു നമ്മളിതില് അല്ലെ? സുബലനാണ് ഭഗവാന്റെ ഉറ്റ സുഹൃത്ത് എന്നുള്ളത് പറഞ്ഞു. പുഷ്ടിമാർഗം എന്താണെന്ന് പറഞ്ഞു. അത്രയും പുഷ്ടിമാർഗം വരെയാ മാതാജി, അത്രയായിരുന്നു ഇന്നലത്തെ. ഇത്രയായിട്ടുള്ള നമ്മള് പറഞ്ഞത് അല്ലെ? ഇനി അടുത്ത അധ്യായം ഹർഷോന്മത്തമായ പ്രേമം. അടുത്തതാണ് ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം. ഹർഷോന്മത്തം എന്ന് വെച്ചാൽ എന്താണ്? എന്ത് മാത്രം കേട്ടില്ല? ഹർഷോന്മാദം, ഒരുപാട് സന്തോഷത്തിലുള്ളതല്ലേ ഹർഷവും അല്ലെ? അതെ. അതപ്പം മനസ്സിലായി. ഹർഷോന്മാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് ആതീന്ദ്രിയ പരമാനന്ദം എന്നൊക്കെ പറയല്ലേ വേണ്ട, അത്തരത്തിലുള്ള പ്രേമം. അതാണ് ഇവിടെ അധ്യായത്തില് നമ്മൾ നോക്കാൻ പോകുന്നത്, ഹർഷോന്മത്തമായ പ്രേമം.
ഹർഷോന്മത്തമായ പ്രേമം. ക്രമീകൃതമായ ഭക്തിയുടെ സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക ഗുണങ്ങൾക്ക്, അതായത് സത്വരജ തമോ ഗുണങ്ങൾക്ക് അതീതമായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ആ അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. ലോകങ്ങൾക്കെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാൻ സാധ്യമല്ല. അതുപോലെ ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകുന്നു. അപ്പൊ ഹർഷോന്മത്തമായ പ്രേമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, ഭയങ്കര നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നമ്മളുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ നമ്മളെ സന്തോഷം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ ഒരു ഭക്തൻ ഒരു ക്രമീകൃതമായ രീതിയിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ ഈ 3 ഗുണങ്ങളെ അതിക്രമിച്ച് അതീന്ദ്രിയമായ ഘട്ടത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ആ അവസരത്തില് അയാളുടെ ഹൃദയം എങ്ങനെയായിരിക്കും? സൂര്യകോടി പ്രഭമായിരിക്കുന്ന പറയണത്. അപ്പൊ സൂര്യൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എല്ലാ ലോകങ്ങൾക്കും ഉപരിയാണ് ആര്? ഈ ലോകങ്ങൾക്കെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ഹൃദയത്തില് ആ സൂര്യന് തുല്യം ഒരു ഭക്തൻ പവിത്രീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭക്തന് പിന്നെ ഒന്നും ആ ഭക്തനെ ബാധിക്കുന്നില്ല. അപ്പൊ അതേപോലെ ആ പവിത്രീകരിക്കപ്പെട്ട ഭക്തൻ എങ്ങനെയാണ്? അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകുന്നു. ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തിന്റെ പ്രസരണം ആ ഭക്തനിൽ ഉണ്ടാകണം. അപ്പൊ അത്രയും എന്താ പറയാ, ഒരു മൂർധന്യാവസ്ഥയിൽ എത്താന്ന് പറയാം നമുക്ക്, അല്ലെ? അതിനാണ് നമ്മൾ എന്ത് പറയണത്? ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് എത്താം. അത് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമായിരിക്കും. അപ്പോൾ മാത്രമാണ് കൃഷ്ണോന്മുഖമായ ആസക്തി പരിപൂർണമാകുന്നത്. അപ്പോൾ പരാപേക്ഷ കൂടാതെ തന്നെ ഭക്തൻ ഹർഷോന്മത്തമായ പ്രേമത്തോടെ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായി തീരുന്നു. ഈ ഘട്ടത്തിൽ ഭക്തൻ ഉത്തമാധികാരിയുടെ, അതായത് സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിലെത്തുന്നു. ഈ ഭക്തന് ഭൗതികമായ പ്രീതി വാത്സല്യത്തിന്റെ വിക്ഷോഭങ്ങളൊന്നുമില്ല. രാധയെയും കൃഷ്ണനെയും സേവിക്കുക എന്നതിൽ കവിഞ്ഞ് യാതൊരു താല്പര്യവും അയാൾക്കില്ല. അപ്പൊ ഈ ഹർഷോന്മത്തമായ പ്രേമത്തിൽ എത്തിക്കഴിഞ്ഞ വ്യക്തി ആരാണെന്ന് ഇവിടെ പറഞ്ഞു? ഉത്തമാധികാരി, അല്ലെ? ഉത്തമാധികാരിയുടെ വിധാനത്തിലേക്ക് ഉയർത്തുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഈ ഒരു അവസ്ഥയിലേക്ക് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭഗവാനെ രാധാറാണിയെ സേവിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു താല്പര്യം അത്തരത്തിലുള്ള ഒരു ഭക്തൻ ഉണ്ടാകുന്നില്ല. എന്തുമാത്രമാണ് ആ ഭക്തൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഭഗവാനെ സേവനം ചെയ്യുക. ഭഗവാനോടുള്ള ആസക്തി മാത്രമാണ് ആ ഭക്തനിലുള്ളത്. ഭഗവാനെ പ്രേമത്തോടെ ഭഗവാനെ സേവിക്കാനായിട്ട് ഉത്സുകരായിരിക്കുകയാണ്. ഉത്സാഹത്തോടെ ഭഗവാനെ സേവിക്കാൻ തയ്യാറായിരിക്കുന്നവരാണ് ഏത് അവസ്ഥയിലേക്ക് എത്തുന്നത്? ഈ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമാവസ്ഥയിലേക്ക് എത്തുന്നത്. നിയാമക തത്വങ്ങളിലൂടെയുള്ള ഭക്തി സേവനത്തിന്റെ കീഴിൽ 2 വിഭാഗങ്ങളുണ്ട്. ഇപ്പോ ഈ നിയാമക തത്വങ്ങളിലൂടെ ചെയ്യുന്ന ഈ ഭക്തി സേവനത്തിന്റെ 2 വിഭാഗങ്ങൾ പറയുന്നത്, ഒന്ന് പ്രവർത്തനപരമായിട്ടുള്ളതും രണ്ടാമത്തത് കാര്യക്ഷമമായിട്ടുള്ളതും. ഒന്നാമത്തത് പ്രവർത്തനപരം, രണ്ടാമത്തത് കാര്യക്ഷമം. കാര്യക്ഷമം എന്ന അംശത്തിന് ഭാവം അഥവാ ഹർഷോന്മാദം എന്ന് പറയുന്നു. ഇപ്പൊ കാര്യക്ഷമം എന്ന അംശത്തിന് ഭാവം അല്ലെങ്കിൽ ഹർഷോന്മാദം എന്ന് പറയുന്നു. ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യ ലക്ഷണമാണ് ഹർഷോന്മാദം. അപ്പൊ ഹർഷോന്മാദം എന്ന് പറയുന്നത് ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യ ലക്ഷണമാണ് എന്ത്? ഹർഷോന്മാദം എന്ന് പറയുന്നത്. തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു, ഈ ഘട്ടത്തിൽ കരയുകയും വിറകൊള്ളുകയും ചെയ്യുമത്രേ. എപ്പോഴും ഈ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല, കൂടെ ഉണ്ടാകും. അപ്പൊ ഹർഷോന്മാദത്തിന്റെ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? നമുക്ക് തന്നെത്താൻ, ഒരു ഭക്തൻ തന്നെത്താൻ ഇരുന്ന് കരയാൻ തുടങ്ങും, വിറകൊള്ളാൻ തുടങ്ങും. ഇതൊക്കെ ഏത് സ്റ്റേജിലാണ് വരുന്നത്? ഹർഷോന്മാദത്തിന്റെ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ കരയുകയും വിറകൊള്ളുകയും ചെയ്യും. എപ്പോഴും ഈ ലക്ഷണങ്ങൾ ഉണ്ടാകണമെന്നില്ല, പക്ഷെ കൂടെ ഉണ്ടാകും. എപ്പോഴും ഈ ലക്ഷണങ്ങൾ ഉണ്ടാകില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. തന്നെത്താനെ കരയുന്നു, വിറകൊള്ളുന്നു, ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതായത് ചൈതന്യ മഹാപ്രഭു എവിടെയാണ്? പുരി ക്ഷേത്രത്തിൽ വന്നപ്പോ ആദ്യമായിട്ട് ഭഗവാനെ കാണുമ്പോ പെട്ടെന്ന് തന്നെ വിറകൊണ്ട് താഴെ വീഴുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇത്തരത്തിലുള്ള ഹർഷോന്മാദം കൊണ്ട് ഉണ്ടാകുന്നതായിട്ടാണ് പറയുന്നത്. ഇതിൽ പറയുന്നുണ്ട് തോന്നുന്നു, നമുക്ക് നോക്കാം.
ദുർവാസാവ് അംബരീഷിനെ കഷ്ടപ്പെടുത്തിയപ്പോൾ അംബരീഷ് കൃഷ്ണന്റെ പാദകമലങ്ങളെ ധ്യാനിച്ചു. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. കണ്ണീർ ധാരധാരയായി ഒഴുകി. ഈ ലക്ഷണങ്ങളെല്ലാം ഹർഷോന്മാദത്തിന്റെ പ്രവർത്തനങ്ങളാണ്. ശരീരം വിറകൊള്ളുക, കണ്ണീർ പൊഴിക്കുക എന്നിവയിലൂടെ അവ ദൃശ്യമാണ്. അപ്പൊ ഈ ഹർഷോന്മാദം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെയുള്ള ഒരു ഭക്തന്റെ കണ്ണീർ ഇങ്ങനെ കണ്ണീര് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ശരീരം വിറച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് പ്രകടമാകാവുന്ന അല്ലെങ്കിൽ നമുക്ക് ദൃശ്യമാകാവുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഹർഷോന്മാദത്തിന്റെ ഈ ബഹിർപ്രകടനത്തിന് ശേഷം അവ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഹർഷോന്മാദത്തിന്റെ ഈ നൈരന്ധ്യത്തിനാണ് സമാധി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഹർഷോന്മാദം ഇത് പ്രകടമായി കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അതിനെ ഹർഷോന്മാദത്തിന്റെ ഈ നൈരന്തര്യത്തിനാണ് സമാധി എന്ന് പറയുന്നത്. ഗുണാനുഭോഗത്തിന്റെ ഈ ഘട്ടമാണ് പിൽക്കാലത്തെ കൃഷ്ണനുമായുള്ള പ്രേമപരമായ ഇടപാടുകൾക്ക് കാരണമായി ഭവിക്കുന്നത്. അപ്പൊ നമ്മള് അഷ്ടാംഗ യോഗയിൽ പറയുന്നുണ്ട് അല്ലെ, ലാസ്റ്റത്തെയാണ് സമാധി പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ലാസ്റ്റത്തെയാണ് സമാധി എന്ന് പറയുന്നത്. ആ സമാധി സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം ആ ഭക്തൻ കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ഭഗവാനെ മാത്രം ദർശിക്കാവുന്ന ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോ അതാണ് ഇവിടെ ഹർഷോന്മാദത്തിന്റെ ആ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ സമാധി എന്ന് പറയുന്നത്. ഗുണാനുഭോഗത്തിന്റെ ഈ ഘട്ടമാണ് പിൽക്കാലത്ത് കൃഷ്ണനുമായുള്ള പ്രേമപരമായ ഇടപാടുകൾക്ക് കാരണമാകുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് എവിടേക്ക് പോകുന്നത്? ആ പ്രേമപരമായിട്ടുള്ള ഇടപാടുകൾക്ക്, പ്രേമഭക്തിയിലേക്ക് അടുക്കാനായിട്ട് സാധിക്കുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയതിന് ഉദാഹരണമാണ് ശ്രീമദ് ഭാഗവതത്തിൽ വ്യാസദേവനോട് പറയുന്ന നാരദന്റെ ജീവിതകഥ. തന്റെ പൂർവ്വജനവും താൻ എങ്ങനെ ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയെന്നും നാരദൻ വിസ്തരിക്കുന്നുണ്ട്. വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിരുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തിന്റെ ഘട്ടത്തിൽ എത്തിയിട്ടുള്ളതിന് ഉദാഹരണമാണ് നാരദ മഹർഷിയുടെ പൂർവ്വജന്മം. നാരദ മഹർഷി അങ്ങനെ ഒരു സമയത്ത്, അതായത് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തി എന്ന് നാരദനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിട്ടുള്ള ഈ നാരദ മഹർഷി അവരെ സേവിച്ചതിന്റെ ഫലമായിട്ട് ആണ് ആരായിട്ട് മാറുന്നത്? വലിയൊരു ഭക്തനായിട്ട് മാറുന്നത്. അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതില് ഉത്സാഹം കാണിച്ചുകൊണ്ടിരുന്നു. അവരെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയതിന് ഉദാഹരണമാണ് ശ്രീമദ് ഭാഗവതത്തിൽ വ്യാസദേവനോട് പറയുന്ന നാരദന്റെ ജീവിതകഥ. തന്റെ പൂർവ്വജന്മവും താൻ എങ്ങനെ ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയെന്നും നാരദൻ വിസ്തരിക്കുന്നുണ്ട്. വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിരുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. ഭക്തന്മാരുടെ മുഖത്തു നിന്ന് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് അറിയാനും പാടിക്കേൾക്കാനും അവസരം ലഭിച്ചതിനാൽ ക്രമേണ അദ്ദേഹത്തിന് ആന്തരികമായി കൃഷ്ണന്റെ നേരെ ഹർഷോന്മത്തമായ പ്രേമം വികസിച്ചു വന്നു. ഇവിടെ എന്താ പറയണത്? നാരദ മഹർഷിയുടെ പൂർവ്വജന്മത്തിന്റെ കഥ, ആ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തിന്റെ അവസ്ഥയിൽ എത്തിയിട്ടുള്ളത് നാരദ മഹർഷി വിവരിക്കുന്നുണ്ട്. അപ്പൊ വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിട്ടുള്ള അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. അപ്പൊ ഭക്തന്മാരുടെ മുഖത്തു നിന്ന് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് അറിയാനും പാടിക്കേൾക്കാനും അവസരം ലഭിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് ആന്തരികമായിട്ട് കൃഷ്ണന്റെ നേരെ ഹർഷോന്മത്തമായ പ്രേമം വികസിച്ചു വന്നു. അപ്പൊ ഭഗവാന്റെ ആ ശുദ്ധ ഭക്തന്മാരിൽ നിന്നാണ് ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിയാനും കേൾക്കാനുള്ള അവസരം നാരദ മഹർഷിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അത് കേട്ട് ക്രമേണ അദ്ദേഹത്തിന് ആന്തരികമായിട്ട് ഭഗവാന്റെ ആ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം ഭഗവാന്റെ നേരെ ആർക്ക് വികസിച്ചു വരാണ്? നാരദ മഹർഷിക്ക് വികസിച്ചു വരാണ് ചെയ്യുന്നത്. ഹർഷോന്മത്തമായി പ്രേമം കൃഷ്ണോന്മുഖമായ വിശുദ്ധ പ്രേമത്തിന് മുമ്പുണ്ടായതാണ്. ഇതേപ്പറ്റി നാരദൻ 1-ാം സ്കന്ധം 5-ാം അധ്യായം 28-ാം ശ്ലോകത്തിൽ പറയുന്നു: ആദ്യ വർഷക്കാലത്ത് മഹർഷിമാരുമായുള്ള സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നുപോയി. എന്നും രാവിലെ അവർ പാടുന്നതും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതും ഞാൻ കേട്ടിരുന്നു. അങ്ങനെ എന്റെ ഹൃദയം പവിത്രീകരിക്കപ്പെട്ടു. തികഞ്ഞ ശ്രദ്ധയോടെ
അവ കേട്ടു തുടങ്ങിയപ്പോൾ ഭൗതികമായ അജ്ഞതയുടെയും കാമവികാരത്തിന്റെയും സ്വാധീനം അപ്രത്യക്ഷമായി. അതിന്റെ ഫലമായി ഭഗവാനെ ഭക്തിയുത സേവനം നടത്തുന്നതിൽ എന്റെ മനസ്സുറയ്ക്കുകയും ചെയ്തു. അപ്പൊ ഹർഷോന്മത്തമായ പ്രേമം ഉണ്ടാകുന്നത് വിശുദ്ധ പ്രേമത്തിന് മുമ്പാണിത് ഉണ്ടാകുന്നത്. ഇതിനെപ്പറ്റി നാരദ മഹർഷി പറയുന്നത് എന്താണ്, ആ 4 ചാതുർമാസ്യത്തില് വന്ന 4 ഋഷിമാർക്ക് വേണ്ട സേവനം ചെയ്തു കൊടുത്തതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന്റെ ഹൃദയം പവിത്രീകരിക്കപ്പെടാണ് ചെയ്യുന്നത്. കാരണം അവര് നാമം ജപിക്കുന്നത് കേട്ടു, അവര് ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലെ കണ്ട് മനസ്സിലാക്കി അവരെ സേവനം ചെയ്തതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം പവിത്രീകരിക്കപ്പെട്ടത്. തികഞ്ഞ ശ്രദ്ധയോടുകൂടി അവ തുടങ്ങിയപ്പോൾ ഭൗതികമായ അജ്ഞതയുടെയും കാമവികാരത്തിന്റെയും സ്വാധീനം അപ്രത്യക്ഷമാവുകയും ഭഗവാന് ഭക്തിയുത സേവനം നടത്തുന്നതിൽ എന്റെ മനസ്സ് ഉറയ്ക്കുകയും ചെയ്തു. അപ്പൊ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനിൽ മനസ്സുറയ്ക്കാൻ ആർക്ക് സാധിച്ചു? നാരദ മഹർഷിക്ക് സാധിച്ചു. സജ്ജന സമ്പർക്കം കൊണ്ട് ഹർഷോന്മത്തമായ പ്രേമം വളർത്തിയെടുക്കുന്നതിന്റെ പ്രായോഗിക മാതൃകകളാണിത്. അപ്പോൾ കാലത്തും വൈകിട്ടും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ നിരതരായിട്ടുള്ള ഭക്തന്മാരുമായുള്ള സമ്പർക്കം അനിവാര്യമാണെന്ന് വരുന്നു. ഇതുവഴി ഹൃദയം ശുദ്ധീകരിക്കാനും കൃഷ്ണാഭിമുഖമായി ഹർഷോന്മത്ത പ്രേമം വളർത്താനും അവസരം ലഭിക്കുന്നു. ഇപ്പൊ ഈ ഹർഷോന്മത്തം പ്രേമത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ രാവിലെയും വൈകിട്ടും ഭക്തന്മാര് നാമം ജപിക്കാനായിട്ടിരിക്കും. അപ്പൊ അവര് ആ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് നമുക്കും എന്താണത്, ആ ജപിക്കാനുള്ള അവസരം നമുക്കും കിട്ടാണ്. ഇപ്പൊ നമ്മള് 16 മാല ജപിക്കുന്നില്ല, പക്ഷെ നമ്മളെ കൂടെ ഇരിക്കുന്ന വ്യക്തി 16 മാല ജപിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ജപത്തിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി നമ്മൾ ജപിച്ച് തുടങ്ങി കഴിഞ്ഞാൽ നമ്മളും എന്ത് ചെയ്യും? നമ്മൾ പറയാണ് 1 മണിക്കൂർ എല്ലാവരും ഇരുന്ന് ജപിക്കുക എന്ന് പറഞ്ഞാല് ആ ജപിക്കാത്ത വ്യക്തിയും അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യും? ജപിക്കാൻ സാധിക്കും അവർക്കും, അല്ലെ? അപ്പൊ അതെന്തുകൊണ്ടാ വരുന്നത്? ആ ഭക്തജനങ്ങളുടെ സമ്പർക്കം കൊണ്ടാണ് അത് വരുന്നത്. അങ്ങനെ ഹൃദയം ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. ഭക്തി പ്രക്രിയകൾ ഒന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് ഭഗവാൻ കൃഷ്ണനിൽ ഭക്തി സേവസിക്കുന്നതായും കണ്ടിട്ടുണ്ട്. ഇത് കൃഷ്ണന്റെയോ കൃഷ്ണ ഭക്തന്റെയോ സവിശേഷ കാരുണ്യത്തിന്റെ ഫലമാണെന്ന് മനസ്സിലാക്കണം. ഇത്തരത്തിൽ വളരുന്ന അഹൈതുകമായ ഭക്തിയെ 3ആയിട്ട് തിരിക്കാം. അപ്പൊ ഭക്തി പ്രക്രിയകൾ ഒന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഭഗവാൻ കൃഷ്ണനില് ഭക്തി വികസിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അതെന്തുകൊണ്ടാണ് അത് പറയണത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടാണ് ഇതൊക്കെ സാധിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള അഹൈതുകമായ ഭക്തിയെ 3ആയിട്ട് തരംതിരിക്കാം. എങ്ങനെയൊക്കെയാണ്? ഒന്ന് നോട്ടത്തിലൂടെ, 2ാമത്തെ സംഭാഷണത്തിലൂടെ, 3ാമത്തെ അനുഗ്രഹത്തിലൂടെ. അപ്പൊ 3 തരത്തിൽ നമുക്ക് എന്ത് കിട്ടാൻ സാധ്യതയുണ്ട്? ഇത്തരത്തിലുള്ള ഭക്തി നമുക്ക് കിട്ടാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരേ ഒരു നോട്ടം കൊണ്ട് ഹർഷോന്മത്തമായ പ്രേമം വളർത്തുന്നത് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ജാങ്കല ദേശവാസികൾ കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്നും കണ്ണു പറിക്കാനാവാതെ അന്തം വിട്ടുപോയി. അപ്പൊ ഒരു നോട്ടം കൊണ്ട് തന്നെ എന്ത് വന്നിട്ടുള്ളത്? ഭഗവാനിൽ ആ പ്രേമം വളർന്നിട്ടുള്ളവരാണ് ഇവിടെ ജാങ്കല ദേശവാസികള്. അപ്പൊ ഭഗവാനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്നും കണ്ണു പറിക്കാനാവാതെ അന്തം വിട്ടുപോയി എന്നാ പറയുന്നത്. ഈ ജാങ്കല ദേശവാസികളെ കുറിച്ചാണ് പറയുന്നത്. വെറും സംഭാഷണം കൊണ്ട് മാത്രം ഹർഷോന്മത്തമായ പ്രേമം വളർന്നതിനെ കുറിച്ച് നാരദീ പുരാണം പറയുന്നുണ്ട്. കൃഷ്ണൻ നാരദനോട് പറയുന്നു, ബ്രാഹ്മണോത്തമ അതീന്ദ്രിയമായ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളദായകവുമായ കലർപ്പറ്റ ഭക്തി സേവനം വളരാൻ ഞാൻ അങ്ങേ അനുഗ്രഹിക്കുന്നു. അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ള പരമാനന്ദം നിറഞ്ഞിട്ടുള്ളതും സർവമംഗളകരമായിട്ടുള്ള കലർപ്പറ്റ ഭക്തി സേവനം വളരാനായിട്ട് ഞാൻ എന്ത് ചെയ്യാണ്? അങ്ങയെ അനുഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. നാരദീയ പുരാണത്തില് പറയുന്നതാണ് അല്ലെ, കൃഷ്ണൻ നാരദ മഹർഷിയോട് പറയാണ് ആ കലർപ്പറ്റ ഭക്തിയുടെ സേവനം വളരാനായിട്ട് നാരദ മഹർഷിയെ ഭഗവാൻ അനുഗ്രഹിക്കുന്നതായിട്ട്. ഹൃദയപൂർവ്വമുള്ള ആശംസകളുടെ പ്രാർത്ഥന കഥ ശുഗ സംഹിതയിലുമുണ്ട്. നാരദൻ വ്യാസദേവനോട് പറയുന്നു, ഭഗവാന്റെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് ഞാൻ കാണുന്നു. അപ്പൊ ഇവിടെ നാരദ മഹർഷി വ്യാസദേവനോട് പറയുന്നതാണ്, എന്താണ് പറയുന്നത്? ഭഗവാന്റെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭഗവാന്റെ തന്നെ ഭക്തനായിട്ടുള്ള ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ ഒന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് ഞാൻ കാണുന്നു. അപ്പോ ജന്മന തന്നെ മുക്താത്മാവാണ് ആര്? ശുകദേവ ഗോസ്വാമി, വ്യാസദേവന്റെ പുത്രൻ. അപ്പോ അതുകൊണ്ട് തന്നെ ആ നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ നിരവധി ജന്മങ്ങളിൽ, അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്നും ആര് കാണാണ്? ഇവിടെ നാരദ മഹർഷി കാണാണ്.
ഇനി നാരദ മുനിയുടെ കാരുണ്യം. നാരദൻ യുധിഷ്ഠിരനോട് ഭാഗവതം 7-ാം സ്കന്ധം 4-ാം അധ്യായം 36-ാം ശ്ലോകത്തില് പറയുന്നതാണ്, കൃഷ്ണോന്മുഖമായ ഹർഷോന്മാദത്തെ പ്രേമത്തെ, ഇതിവിടെ കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമത്തെ പരാമർശിക്കുന്നു. രാജൻ പ്രഹ്ലാദന്റെ സ്വഭാവം വർണ്ണിക്കുക പ്രയാസമാണ്. അദ്ദേഹത്തിൽ കൃഷ്ണോന്മുഖമായ സ്വാഭാവിക ആകർഷണം വളർന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് ഞാൻ എന്തു പറഞ്ഞാലും അത് പദങ്ങളുടെ ക്രമീകരണം മാത്രമേ ആകുകയുള്ളൂ. യഥാർത്ഥ സ്വഭാവം വർണ്ണിക്കാൻ സാധ്യമല്ല. പ്രഹ്ലാദന്റെ ഹർഷോന്മത്തമായ പ്രേമം കൃഷ്ണന്റെ കാരുണ്യം മൂലമുണ്ടായതാണെന്ന് നാരദൻ സമ്മതിക്കുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, കൃഷ്ണോന്മുഖമായിട്ടുള്ള ഹർഷോന്മത്ത പ്രേമത്തെ കുറിച്ച് പറയുന്നതാണ്. പ്രഹ്ലാദന്റെ സ്വഭാവം വർണ്ണിക്കുകയാണ് ഇവിടെ. അത് പ്രയാസമാണ്. കാരണം അദ്ദേഹത്തിൽ കൃഷ്ണോന്മുഖമായ സ്വാഭാവിക ആകർഷണം വളർന്നിരിക്കുന്നു. അപ്പൊ ആരിലും ആ ഒരു ആകർഷണം വരെയാണ് സ്വാഭാവികമായിട്ടുള്ള ആകർഷണം, കൃഷ്ണോന്മുഖമായിട്ടുള്ള സ്വാഭാവിക ആകർഷണം വന്നിരിക്കുകയാണ്. ആരിലും? പ്രഹ്ലാദകുമാരിലും. അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് ഞാൻ എന്ത് പറഞ്ഞാലും അത് പദങ്ങളുടെ ക്രമീകരണം മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് എന്ത് പറഞ്ഞാലും അതൊരു പോരായ്മയായിരിക്കും. കാരണം പദങ്ങളുടെ ഒരു ക്രമീകരണം മാത്രമേ അവിടെ വരുന്നുള്ളൂ. യഥാർത്ഥ സ്വഭാവം വർണ്ണിക്കാൻ സാധ്യമല്ല. പ്രഹ്ലാദന്റെ ഹർഷോന്മത്തമായ പ്രേമം കൃഷ്ണന്റെ കാരുണ്യം മൂലമാണ് ഉണ്ടായതെന്ന് നാരദൻ സമ്മതിക്കുന്നു. അപ്പോ പ്രഹ്ലാദകുമാരന്റെ ആ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം എങ്ങനെയാണ് ഉണ്ടായത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഉണ്ടായതെന്ന് നാരദ മഹർഷി സമ്മതിക്കുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം പറയുന്നത്. പ്രഹ്ലാദനുണ്ടായ ഈ സ്വാഭാവിക ആകർഷണം നാരദന്റെ കാരുണ്യം മൂലമാണ് ഉണ്ടായത്. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോൾ ഭക്തിയുടെ സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് നാരദനാണ്. ഗർഭസ്ഥ ശിശുവിനും ഇതുകൊണ്ട് പ്രയോജനമുണ്ടാകണമെന്ന് നാരദൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഭഗവാന്റെ ആധികാരിക ഭക്തനായ നാരദൻ ശുഭം ആശംസിച്ചതിന്റെ ഫലമായി പ്രഹ്ലാദൻ മേലേക്കിടയിലുള്ള ഉത്തമ ഭക്തനായി തീർന്നു. ഇതിനാണ് സ്വാഭാവിക ആകർഷണം എന്ന് പറയുന്നത്. ഭഗവാന്റെയോ ഭക്തോത്തസമായ നാരദന്റെയോ സവിശേഷമായ കാരുണ്യം മൂലമാണ് ഇതുണ്ടായത്. അപ്പൊ പ്രഹ്ലാദനുണ്ടായ സ്വാഭാവിക ആകർഷണം അതെങ്ങനെ കിട്ടിയത്? നാരദ മഹർഷിയുടെ കാരുണ്യം കൊണ്ട്, അതായത് ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് അത് കിട്ടിയത്. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോ ഭക്തിയുടെ സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് ആരായിരുന്നു? നാരദ മഹർഷിയായിരുന്നു അല്ലെ. അപ്പൊ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത സമയത്ത് ആരുകൂടി കേൾക്കാണ്? ഗർഭസ്ഥ ശിശു. അത് പ്രയോജനപ്പെടണമെന്ന് നാരദൻ ആഗ്രഹിച്ചു. അപ്പൊ അങ്ങനെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുമ്പോ ആ ശിശു കൂടി കേൾക്കാണ്. ഭഗവാന്റെ ആധികാരിക ഭക്തനായ നാരദൻ ശുഭം ആശംസിച്ചതിന്റെ ഫലമായിട്ട് പ്രഹ്ലാദൻ മേലേക്കിടയിലുള്ള ഉത്തമ ഭക്തനായി തീർന്നു. അപ്പൊ ഭഗവാന്റെ ആധികാരിക ഭക്തനായിട്ടുള്ള നാരദ മഹർഷി ശുഭം എന്ന് പറഞ്ഞപ്പോ എന്തായാലും അതിന്റെ ഫലമായിട്ട് പ്രഹ്ലാദൻ മേലേക്കിടയിലുള്ള ഭക്തനായിട്ട് ഉത്തമ ഭക്തനായിട്ട് തീർന്നു. ഇതിനാണ് സ്വാഭാവിക ആകർഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് നമുക്ക് എന്ത് പറയാം? സ്വാഭാവിക ആകർഷണം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാന്റെയോ ഭക്തോത്തമനായ നാരദന്റെയോ സവിശേഷ കാരുണ്യം മൂലമാണ് ഇതുണ്ടായത്. ഇത് എങ്ങനെയുണ്ടായത്? ഒന്നില്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള നാരദ മഹർഷിയുടെ കാരുണ്യം കൊണ്ടാണ് ഇത് ഉണ്ടായത്. ഹരേ കൃഷ്ണ മാതാജി, സ്വാഭാവിക ആകർഷണം എന്നുള്ളത് ഒന്നുകൂടി വിവരിക്കാമോ? സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നത് മാതാജി, അതായത് സ്വാഭാവിക ആകർഷണം എന്ന് പറഞ്ഞാല് നമ്മളൊരു ഭക്തന്റെ കാരുണ്യം കൊണ്ട്, നമ്മൾ പറഞ്ഞല്ലോ ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാനോട് ആകർഷണം വരാണ്. അപ്പൊ അവിടെ നമ്മൾ എന്താണ് പറയുന്നത്? ഭഗവാന്റെ ആധികാരികമായ ഭക്തനായ നാരദൻ ശുഭം ആശംസിച്ചതിന്റെ ഫലമായിട്ട് പ്രഹ്ലാദൻ മേലേക്കിടയിലുള്ള ഒരു ഉത്തമ ഭക്തനായി തീർന്നു. അതായത് ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാണ്? ഭക്തിയിലേക്ക് വരാനായിട്ട്, ഭക്തിയിൽ മുന്നേറാൻ സാധിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്വാഭാവികമായിട്ടുള്ള ആകർഷണം എന്ന് പറയുന്നത്. മനസ്സിലായി. സ്കന്ദപുരാണത്തിൽ പർവൻ എന്ന മുനി നാരദനോട് പറയുന്നു, പ്രിയപ്പെട്ട നാരദരെ, അങ്ങയുടെ ആശംസ ഒന്നുകൊണ്ട് മാത്രം അധകൃത വർഗത്തിൽ ജനിച്ച വേടൻ പോലും
മഹാനായെന്ന് മാത്രമല്ല ഉന്നത ശ്രേണിയിലുള്ള കൃഷ്ണ ഭക്തനുമായി തീർന്നു. പുണ്യാത്മാക്കളിൽ വെച്ച് അത്രയ്ക്ക് വലിയ മഹാനും ഗംഭീരനുമാണ് അങ്ങ്. ഇപ്പൊ സ്കന്ദപുരാണത്തില് പർവൻ എന്ന മുനി നാരദ മഹർഷിയോട് പറയുന്നതാണ്. എന്താണ് പറയുന്നത്? അങ്ങയുടെ ആശംസ ഒന്നുകൊണ്ട് മാത്രമാണ് അധകൃത വർഗത്തിൽ ജനിച്ച വേടൻ പോലും എന്ന് സാധിക്കുന്നത് മഹാനായെന്ന് മാത്രമല്ല, വേടൻ പോലും മഹാനായെന്ന് മാത്രമല്ല ഉന്നത ശ്രേണിയിലുള്ള കൃഷ്ണഭക്തനായി തീരുന്നത്. അപ്പൊ മഹാനായിട്ട് മാറി മാത്രമല്ല ചെയ്യുന്നത്, അവിടെ നാരദ മഹർഷിയുടെ ആശംസ കൊണ്ട് എന്താണ് പേര് ജനിച്ച വേടൻ പോലും മഹാനായി എന്ന് മാത്രമല്ല ആരായിട്ട് മാറാണ്? ഉന്നത ശ്രേണിയിലുള്ള ഒരു കൃഷ്ണഭക്തനായിട്ട് മാറുകയും ചെയ്തു. പുണ്യാത്മാക്കളിൽ വെച്ച് അത്രയ്ക്ക് വലിയ മഹാനും ഗംഭീരനുമാണ്. അപ്പൊ പുണ്യാത്മാക്കളിൽ വെച്ചിട്ടുള്ളതിൽ ഏറ്റവും ഗംഭീരനായിട്ടുള്ളതും ഏറ്റവും മഹാനുമായിട്ടുള്ള വ്യക്തിയാണ് അങ്ങെന്നാണ് ഇവിടെ ആര് പറയുന്നത്? പർവമുനി നാരദ മഹർഷിയോട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഇതില് 17ാമത്തെ അധ്യായം ഹർഷോന്മത്തമായ പ്രേമം. അതായത് നമ്മള് എന്താ പറയാ, ഭഗവാനോടുള്ള ഒരു സ്നേഹത്തിന്റെ ഒരു മൂർധന്യ അവസ്ഥ അല്ലെ, അതാണ് ഹർഷോന്മത്തമായിട്ടുള്ള ഒരു പ്രേമം എന്ന് പറയുന്നത്. ഇവിടെ ക്വസ്റ്റ്യൻ പറയാം. ക്രമീകൃതമായ ഭക്ത സേവനം നടത്തുന്നതിലൂടെ ഒരാൾക്ക് എന്ത് സംഭവിക്കും? ഭൗതിക ഗുണ ഭൗതിക ഗുണം അതീന്ദ്രിയ ഘട്ടത്തില് പറഞ്ഞോളൂ. പറഞ്ഞോ ഹരോ. ഭൗതിക ഗുണാതീതമായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അല്ലെ, ഭൗതിക ഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള ആ അവസ്ഥ, അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർത്തപ്പെടാണ് ചെയ്യുന്നത്. അത് അത്ര എഴുതിയാ മതിയോ മാതാജി? മതി. ഭക്തി സേവനത്തിന്റെ കീഴിലുള്ള 2 വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? പ്രവർത്തനപരവും കാര്യക്ഷമവും. ഭാഗവതം 1-ാം സ്കന്ധം 5-ാം അധ്യായം 28-ാം ശ്ലോകത്തില് നാരദൻ പറയുന്നത് എന്താണ്? ആദ്യം വർഷകാലത്ത് മഹർഷിമാരുമായുള്ള സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നുപോയി എന്നും രാവിലെ അവർ പാടുന്നതും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നതും ഞാൻ കേട്ടിരുന്നു. അങ്ങനെ എന്റെ ഹൃദയം പവിത്രീകരിക്കപ്പെട്ടു. തികഞ്ഞ ശ്രദ്ധയോടെ അവ കേട്ടു തുടങ്ങിയപ്പോൾ ഭൗതികമായ അജ്ഞതയുടെയും കാമവികാരത്തിന്റെയും സ്വാധീനം അപ്രത്യക്ഷമായി. അതിന്റെ ഫലമായി ഭഗവാന് ഭക്തിയുത സേവനം നടത്തുന്നതിൽ എന്റെ മനസ്സുറയ്ക്കുകയും ചെയ്തു. ഇത് നമ്മള് വായിച്ചു പോയതാണ്. ഭാഗവതം ക്ലാസ്സിൽ നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഭാഗവതം ക്ലാസ്സിലുണ്ട്. 1-ാമത്തെ സ്കന്ധത്തില് നാരദൻ പറയുന്നത് അല്ലെ, നാരദൻ ആരായിരുന്നു പറയുന്നത്? ദാസീപുത്രനായിരുന്നു. പക്ഷെ എന്താണ്, ചാതുർമാസ്യത്തില് 4 ഋഷിമാർക്ക് ഭക്തിത സേവനം സേവനം ചെയ്തതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് എന്തിലേക്ക് ഉയരാനായിട്ട് സാധിച്ചത്? ഭക്തി മാർഗത്തിലേക്ക് ഉയരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പൊ സേവനം ചെയ്തതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് ആ ദാസീപുത്രൻ എന്നുള്ള നിലയിൽ നിന്ന് നാരദ മഹർഷി ആവാനായിട്ട് സാധിച്ചതെന്ന് പറയുന്നു ഇവിടെ. 5ാമത്തെ വയസ്സിലെല്ലാം പഠിച്ചു എന്നല്ലേ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? അതെ. ഇതില് 3 ക്വസ്റ്റ്യൻ ഉണ്ടായുള്ളൂ അല്ലെ? 3 ക്വസ്റ്റ്യൻ ഉള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത അധ്യായം ജസ്റ്റ് തുടങ്ങി വെക്കട്ടെ. കുറച്ച് വായിച്ചു പോ. എക്സാം എന്ന് വെക്കേണ്ടിയത് നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി, ഇന്നലത്തെ ക്ലാസ്സിനകത്തെ ആ പുഷ്ടി മാർഗം അതൊന്ന് പറയോ? ജസ്റ്റ് കൃഷ്ണ മാതാജി. അതായത് നമുക്ക് സ്വാത്മചോദിതമായിട്ടുള്ള കൃഷ്ണപ്രേമം, അതായത് നമ്മൾക്ക് സ്വന്തമായിട്ട് വരുന്ന ഒരു ഭഗവാനോടുള്ള ഒരു പ്രേമം ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ പ്രക്രിയക്കാണ് നമ്മൾ എന്ത് പറയണത്? പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. അതായത് നമുക്ക് സ്വമേധയാ ഭഗവാനെ സേവിക്കാനുള്ള ആ ഒരു എന്താണ് നമ്മുടെ ആഗ്രഹം അല്ലെ, അത് നമുക്ക് ഉണ്ടാകുന്നത് സ്വമേധയ ഉണ്ടാകണമെങ്കിൽ നമ്മളത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടാണ് അത് ഉണ്ടാകുന്നതെങ്കിൽ ആ പ്രക്രിയക്കാണ് നമ്മൾ എന്തിനു പറയുന്നത്? പുഷ്ടിമാർഗം എന്ന് പറയുന്നത്.
19 വരെ ഉണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. 19 വരെ അധ്യായം ഒരെണ്ണം കൂടി ഉള്ളൂ. അത് 19 വരെ ഇതിൽ പഠിക്കാനുള്ള നമുക്ക്. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തിയിൽ കാണുന്ന സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. തന്റെ മുഴുവൻ സമയവും, അപ്പൊ ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞ ഒരു ഭക്തൻ എന്തൊക്കെയാണ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഭക്തന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്നാണ് നമ്മളിപ്പോ കാണുന്നത്. 9 കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. തന്റെ മുഴുവൻ സമയവും തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കാനായിട്ട് ഉത്സുകനായിരിക്കും. ഒരിക്കലും അലസനായിരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ദിവസം മുഴുവൻ യാതൊരു വ്യതിചലനം കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം. അപ്പൊ ഒരു ദിവസം പോലും ഒരു തരത്തിലും വ്യത്യാസമില്ലാതെ തന്നെ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് ഇവര്. ഇത്തരത്തിലുള്ളവര് അതിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും അവര് ചെയ്യുന്നില്ല. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിരിക്കും. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. താൻ നൽകുന്ന സേവനത്തിന് ഭൗതിക ആദരം പോലും ആഗ്രഹിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ 5 പോയിന്റ് പറഞ്ഞത്, ഒന്ന് എന്താണ് പറഞ്ഞത്? തന്റെ സമയം മുഴുവൻ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. അലസനായിരിക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ പറഞ്ഞു അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിരിക്കും. ഭൗതികമായ കാര്യങ്ങളിൽ അനാസക്തനായിരിക്കും. ഭൗതിക ആദരം ഒന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ച് വിശ്വസിച്ചുകൊണ്ടിരിക്കും. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ തൽപരനായിരിക്കും. ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകനാണ്. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടൻ. മധുര, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ സ്ഥലങ്ങളിൽ, അപ്പൊ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത്, അതായത് മധുര, വൃന്ദാവനം, ദ്വാരക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കാനായിട്ട് സന്തുഷ്ടനായിരിക്കും. മാതാജിയെ സർവാതിശായിയായ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഉണ്ട്. അതിന്റെ മീനിങ് ശരിയായിട്ട് എന്തുവാ? സർവാതിശായി, ഭഗവാന്റെ എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഗുണങ്ങള്, സർവ അതിശായിയായ ഗുണങ്ങള്. ഭഗവാന്റെ ഗുണഗണങ്ങളും ലീലകളും എല്ലാം എങ്ങനെയാണ്? നമ്മളെല്ലാവരെയും അതിശയിപ്പിക്കുന്നതല്ലേ. ഇപ്പൊ നമ്മള് പൂതന മോക്ഷം എടുത്തു കഴിഞ്ഞ ഭഗവാൻ എത്ര പ്രായമുണ്ട് ആ സമയത്ത്? കൈക്കുഞ്ഞ പൂതനാമോക്ഷ സമയത്ത് 6 ദിവസം അല്ലെ? നമുക്ക് അതിശയിക്കുന്ന കാര്യമില്ല. 6 ദിവസമുള്ള ഒരു കുട്ടി, 6 ദിവസം പ്രായമായ ഒരു കൊച്ച് എന്താണ് പൂതനെ പോലുള്ളൊരു രാക്ഷസിയെ വധിക്കാന്ന് പറഞ്ഞ് നമുക്ക് അതിശയിപ്പിക്കുന്ന കാര്യം. എല്ലാവരെയും അതിശയിപ്പിക്കുന്ന, സർവ അതിശായിയായ എല്ലാവരെയും അതിശയിപ്പിക്കുന്ന. ഭഗവാന്റെ എല്ലാ ലീലകളും നമുക്ക് എടുത്താൽ അറിയാലോ. ഇങ്ങനെ തന്നെയല്ലേ നമുക്ക്. എന്തോ ഒരെണ്ണത്തിന് ശുഗദേവ ഗോസ്വാമിയുടെയും പറഞ്ഞുണ്ട് സർവാതിശായിയായ ഒരു വേർഡ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. മുഖത്ത് സർവാതിശായിയായ മുഖത്തു നിന്ന് വരുന്ന അത് ഭാഗവതത്തെ കുറിച്ച് അതായത് നമുക്ക് ഇപ്പൊ ശുഗദേവ ഗോസ്വാമി ഇത് തന്നെയല്ലേ ഭാഗവതത്തിനെ കുറിച്ച് പറയുമ്പോ ശുഗദേവ ഗോസ്വാമി കീർത്തിക്കുന്നതിനെ കുറിച്ച് അത് ഫസ്റ്റത്തെ ശ്ലോകങ്ങൾ ആ പറയുന്ന ശ്ലോകത്തിൽ കറക്റ്റ് ആയിട്ട് പറയുന്നില്ല. തത്ത പറയുന്ന പോലെ എന്ന് പറഞ്ഞിട്ട് സുഖമുഖ അമൃതദ്രവ സംയുതം ശ്ലോകം തന്നെ പറയണത് അങ്ങനല്ലേ? പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭൂവി ഭാവം അങ്ങനെയല്ലേ പറയണത്. അതായത് തത്ത കൊത്തിയ പഴങ്ങൾക്ക് മധുരമുള്ളത് പോലെ ശുഗദേവ ഗോസ്വാമിയുടെ ചുണ്ടുകളിൽ നിന്ന് വന്നത് കൊണ്ട് അത് എന്താണ് അത്രയും മധുരമുള്ളതായിട്ടാണ് അതിനെ പറയുന്നത്. അത്രയും അപ്പൊ അത് നമ്മളെ അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഈ 9 ഗുണങ്ങളാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? ഈ എന്താ പറയാ ഹർഷോന്മാത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തിയിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്ന 9 എണ്ണം. ഇനി സമയത്തിന്റെ ഉപയോഗം. കുറച്ച് നമുക്ക് എടുത്തിട്ട് നിർത്താം. സമയത്തിന്റെ ഉപയോഗം. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണചിന്തയായിരിക്കും. ശരീരത്തെ ഭഗവാനെ സ്മരിക്കാനോ അതുപോലുള്ള മറ്റ് സേവനങ്ങളിലോ ഏർപ്പെടുവിപ്പിക്കും. ഹർഷോന്മത്ത പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കില്ല. അപ്പൊ ഇത്തരത്തില് ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു ഭക്തന്റെ വാക്കുകള് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? ഭഗവാന്റെ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കും.
പിന്നെ എപ്പോഴും ചിന്ത എന്താണ്? ഭഗവാനെ കുറിച്ച് മാത്രമായിരിക്കും. ശരീരം ഭഗവാനെ സ്മരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള സേവനങ്ങളിൽ ഏർപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പിന്നെന്താണ്? ഹർഷോന്മത്ത പ്രേമത്തിൽ വന്നു കഴിഞ്ഞാൽ, ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? കണ്ണീര്, സദാ കണ്ണുനീർ പൊഴിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിച്ചു കൊണ്ടിരിക്കും. മറ്റുള്ള കാര്യങ്ങൾക്ക് ഒരു നിമിഷം പോലും പാഴാക്കാൻ ആർക്കും ആഗ്രഹം ഉണ്ടാവില്ല. ഇത്തരത്തിലുള്ള ഹർഷോന്മത്ത പ്രേമിയായിട്ടുള്ള ഒരു ഭക്തന് ഒരിക്കലും ആഗ്രഹം ഉണ്ടാവില്ല. അങ്ങനെ സമയം പാഴാക്കാനായിട്ട് ചെയ്യുന്നില്ല. അടുത്തത് സ്ഥിരോത്സാഹിയായിരിക്കും ആ വ്യക്തി, അല്ലെ? അസ്വസ്ഥതയ്ക്ക് വേണ്ടത്ര കാരണമുള്ളപ്പോൾ പോലും തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് അടക്കമുള്ളവനും സ്ഥിരോത്സാഹി എന്നും പറയുന്നത്. അപ്പൊ നമുക്ക് കുറെ കാരണങ്ങൾ ഉണ്ടാവും അസ്വസ്ഥനാകാനായിട്ട്, പക്ഷെ അതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഒരു ഭക്തനെ ബാധിക്കുന്നില്ല. അടക്കവും സ്ഥിരോത്സാഹവും ഉള്ളയാളിന് ഏറ്റവും നല്ല ഉദാഹരണം പരീക്ഷത്തിൽ കാണാം. ഭാഗവതം 1-ാം സ്കന്ധം 19-ാം അധ്യായം 15-ാം ശ്ലോകത്തിൽ തന്റെ മരണസമയത്ത് ചുറ്റിലുമുണ്ടായിരുന്ന മഹർഷിമാരോട് അദ്ദേഹം പറഞ്ഞു, മഹാബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിതദാസനായി കണക്കാക്കണം. ഞാൻ ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ എന്റെ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഗംഗാ തീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാമാതാവും എന്നിൽ സംപ്രീതരായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ. ഞാൻ അത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. അപ്പൊ ഇവിടെ എന്താ പറയണത്? പരീക്ഷിത്ത് മഹാരാജാവ് അല്ലെ പറയുന്നത്, അതായത് തന്റെ മരണസമയത്ത് മഹർഷിമാരോട് പറയാണ്, ചുറ്റിലുണ്ടായിരുന്നവരോട്, അപ്പൊ നിങ്ങളും നിങ്ങളുടെ അർപ്പിതദാസനായിട്ട് എന്നെ കണക്കാക്കണം. എന്താണ്? ഭഗവാന്റെ പാദങ്ങളിൽ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഇവിടെ ഗംഗാതീരത്ത് വന്നത്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം, ഗംഗാമാതാവും എന്നെ അനുഗ്രഹിക്കണം. ആ ബ്രാഹ്മണപുത്രന്റെ ശാപം അത് എന്നിൽ പതിക്കട്ടെ. കാരണം ഞാനത് കാര്യമാക്കുന്നില്ല. കാരണം എനിക്ക് എന്താണ് ആഗ്രഹം? അവസാന നിമിഷങ്ങളിൽ ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് കേൾക്കാനും ആർക്ക് സാധിക്കാണ്? പരീക്ഷിത്ത് മഹാരാജാവിന് സാധിക്കും. അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് എനിക്ക് സാധിക്കട്ടെ എന്നാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത് ഭാഗവതത്തില്. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമാണ്. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങളാണ് ഇതെല്ലാം. ഒരു മഹാരാജാവിന്റെ ഈ പെരുമാറ്റം അപ്പൊ ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, പിന്നെന്താണ്? ആ മനസ്സിന്റെ സ്വച്ഛന്തമായിട്ടുള്ള നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമായിട്ട് പറയാം. കൃഷ്ണോന്മുഖമായിട്ട് ഹർഷോന്മത്ത പ്രേമം വളർന്നു കഴിഞ്ഞിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. ഒന്ന് ക്ഷമാശീലം, പിന്നെ സ്വച്ഛന്തമായിട്ടുള്ള നില മനസ്സിന്റെ, ഇതൊക്കെ അതിനുദാഹരണമാണെന്ന് പറയാം. ഇനി അനാസക്തി. ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയസുഖങ്ങൾ കൊതിക്കുന്നു. എന്നാൽ ഭക്തനിൽ കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടരാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥാവിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. ഭരത മഹാരാജാവിന്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി അനാസക്തിക്ക് നല്ലൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു, ചക്രവർത്തിയായ ഭരതൻ കൃഷ്ണന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബ സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, രാജ്യം തുടങ്ങിയവയോടുമെല്ലാം ഉള്ള ആസക്തി ഉപേക്ഷിച്ചു, അസ്പൃശ്യമായ വിസർജ്യത്തെ പോലെ. അപ്പൊ ഭഗവാനോടുള്ള ആസക്തി കാരണം കൊണ്ട് ഭരത മഹാരാജാവ് എന്താണ്? എല്ലാതും ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ. കാരണം മറ്റുള്ളവർക്ക് അസൂയപ്പെടാവുന്ന രീതിയിലുള്ള സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളുമാണ് ആർക്കുണ്ടായിരുന്നത്? ഭരത ചക്രവർത്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം എല്ലാതും ഉപേക്ഷിച്ചു. കാരണം ഭഗവാനോടുള്ള ആസക്തി, ഭഗവാനോടുള്ള ഒരു ആഗ്രഹം കാരണം കൊണ്ട് അദ്ദേഹം എല്ലാതും ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക സുഖങ്ങളിൽ ഒരിക്കലും ആരും ആകൃഷ്ടനായിരുന്നില്ല. ഈ രാജാവ് ആകൃഷ്ടനായിരുന്നില്ല. അനാസക്തി എന്നാൽ സുഖഭോഗങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്നും കൃത്രിമമായി ഒഴിഞ്ഞു മാറൽ എന്നല്ല അർത്ഥമാക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് ഇത്തരം പ്രലോഭനങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും ഭൗതിക സുഖഭോഗങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാതെ നിൽക്കാൻ കഴിയുന്നവനെയാണ് അനാസക്തൻ എന്ന് പറയുന്നത്. അപ്പൊ അനാസക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അല്ലെങ്കിൽ ആസക്തി ഇല്ല എന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? കൃത്രിമമായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറല്ല ചെയ്യണത്. അതെങ്ങനെയാ പറയണത്? നമ്മൾ ഈ എല്ലാത്തിന്റെ സൗകര്യങ്ങളിൽ നിൽക്കുമ്പോഴും നമ്മൾ എന്താണ് അതിൽ ആകർഷിക്കപ്പെടാതെ നിൽക്കാൻ കഴിയുക. നമ്മളെ മുന്നില് ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞാല്, നമ്മള്
ഇന്നിപ്പോ വ്രതം എടുക്കാണ് നമ്മള്. നമ്മുടെ മുന്നിൽ കുറേ നമുക്ക് ഇഷ്ടമുള്ള നല്ല നല്ല ഭക്ഷണങ്ങൾ കൊണ്ടുവച്ചാലും നമ്മളത് കഴിക്കാതിരിക്കണം അല്ലെ. അതാണ് നമ്മൾ അവിടെ എന്ത് പറയണത്, ത്യാഗം എന്ന് പറയണത്. നമ്മൾ അല്ലെങ്കിൽ ആസക്തി ഇല്ല നമ്മൾ പറയണത്. അതേപോലെ തന്നെ അല്ലാതെ ഭക്ഷണം ഒന്നുമില്ല, നമുക്ക് ഇന്നൊന്നും കഴിക്കാനില്ല, അപ്പൊ നമുക്ക് അന്ന് ഫാസ്റ്റിംഗ് എടുക്കാൻ പറഞ്ഞാൽ എളുപ്പമാണ്. കാരണം ഒന്നുമില്ല വീട്ടില് കഴിക്കാൻ, അപ്പൊ നമുക്ക് അതൊരു പ്രോബ്ലം ഇല്ല. പക്ഷെ നിറച്ച് വീട്ടിൽ ഭക്ഷണം ഇരിക്കുന്നുണ്ട്, അത് നമുക്ക് ഇഷ്ടമുള്ള ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ഫാസ്റ്റിംഗ് എടുക്കാനായിട്ട് കുറച്ച് പാടാണ് അല്ലെ. അതാണ് യഥാർത്ഥത്തിലുള്ള ഫാസ്റ്റിംഗ്. അതേപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. അപ്പൊ അനാസക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഭൗതിക സുഖങ്ങളുടെ നടുക്കിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, അത് നമ്മൾ ഉപേക്ഷിക്കുകയാണ്, അത് നമ്മൾ അനുഭവിക്കാതിരിക്കുക. അതാണ് നമ്മൾ എന്താ പറയാ അനാസക്തി എന്ന് പറയുന്നത് ഇവിടെ. അത്തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം അതാണ്. ഇനി അഹങ്കാരമില്ലായ്മ. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവഗുണങ്ങളുമുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കുന്നു. ആയിരുന്നിട്ട് കൂടി ഭരത മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായി അവധൂതനായി മാറി തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ നിന്ന് ഭിക്ഷ യാചിച്ചിരിക്കുന്നു എന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പോൾ അഹങ്കാരമില്ലായ്മ, അഹങ്കാരി അതായത് നമ്മൾ സർവ്വഗുണങ്ങളുള്ള ഒരു ഭക്തൻ തന്റെ നിലസ്ഥിതിയില് അഹങ്കരിക്കാതിരിക്കുക. അപ്പൊ അതിനാണ് നമ്മൾ നിരഹങ്കാരി എന്ന് പറയുന്നത്. അപ്പൊ ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭരത മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷപ്രേമം വളർത്തിയതിന്റെ ഫലമായിട്ട് ആരായിട്ട് മാറാണ്, അവധൂതനായിട്ട് മാറി തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അതായത് ശത്രുക്കളുടെ മുന്നിൽ പോയിട്ട് പോലും എന്താണ് ഭിക്ഷ യാചിച്ചിരുന്നു പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ എല്ലാവിധ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളുമുള്ള ഒരു രാജാവായിരുന്നു. ആ രാജാവാണ് എന്ത് ചെയ്തത്, ശത്രുക്കളുടെ അടുത്ത് പോലും പോയിട്ട് ഭിക്ഷ യാചിച്ചിരുന്നു പറയുന്നത്. അതാണ് അഹങ്കാരമില്ല എന്നുള്ളത് പറയുന്നത്. നമുക്ക് അഹങ്കാരമില്ലാത്തൊരവസ്ഥ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഭാരത ചരിത്രത്തിൽ ഇത്തരം ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഏതാണ്ട് 200 വർഷം മുമ്പ് കൽക്കട്ടയിൽ ലാൽ ബാബു എന്നുപേരുള്ള ഒരു മഹാജന്മി വൈഷ്ണവനായി മാറി വൃന്ദാവനത്തിൽ വസിച്ചിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ വിരോധികളുടെ വീടുകൾ ഉൾപ്പെടെ വീടാന്തരം കയറി ഭിക്ഷ യാചിച്ചിരുന്നു. ഭിക്ഷ യാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണ സേവനത്തിൽ കൃഷ്ണ ഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാകണം. അപ്പോ നമ്മള് എന്താ പറയുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളല്ല, നമ്മുടെ എന്താ പറയാ പ്രയാസങ്ങളോ അതൊന്നല്ല നമ്മൾ നോക്കണേ. നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട്, ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ചിലപ്പോ നമുക്ക് അവഹേളനങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരാം. മറ്റുള്ളവര് നമ്മളെ താഴ്ത്തി സംസാരിക്കാം, മറ്റുള്ളവര് നമ്മളെ പല രീതിയിലും നമ്മളെ നാണം കെടുത്തുന്നതോ മോശമാക്കുന്ന രീതിയിലൊക്കെ നമ്മളോട് സംസാരിക്കാം. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥകൾ നമ്മൾ സ്വീകരിക്കാനായിട്ട് തയ്യാറായിരിക്കണം. ഇനി മഹാപ്രതീക്ഷ. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിന് ആശാബന്ധം എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ഭക്തിര സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത് ശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ആശാബന്ധം എന്ന് പറഞ്ഞാല് എന്താ പറയണത്, ഭഗവാന്റെ എന്താ പറയാ ഔദാര്യം അല്ലെങ്കിൽ ഭഗവാന്റെ സഹായം തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസം, അതിനാണ് നമ്മൾ ആശാബന്ധം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഭക്തിയുടെ സേവനത്തിന്റെ ഈ തത്വങ്ങളൊക്കെ അനുസരിക്കുന്നത് ഞാൻ ആവുന്നത് പോലെ പരിശ്രമിക്കുമ്പോൾ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി പോകാൻ എനിക്ക് സാധിക്കും എന്നുള്ള ഒരു വിശ്വാസം, അതാണ് പറയുന്നത്. എന്താണ് അല്ലെങ്കിൽ നിരന്തരമായ ചിന്തയാണ് ആശാബന്ധം എന്ന് പറയുന്നത്. ഇനി അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ നാം ആ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ വിജയം നേടാനായിട്ട് വേണ്ടത്ര ഉത്സാഹം അല്ലെങ്കിൽ ഔത്സുക്യം കാണിക്കുക. ആ ഔത്സുക്യത്തെ നമ്മൾ എന്ന് പറയും, സമുത്കണ്ഠ എന്ന് പറയും. തികഞ്ഞ ഔത്സുക്യം എന്നാണ് ഇതിന്റെ അർത്ഥം. സമുത്കണ്ഠ എന്ന് പറഞ്ഞാൽ തികഞ്ഞ ഔത്സുക്യം. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ട വിലയാണ് ഈ ഔത്സുക്യം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വിജയം നേടാനായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു വിലയാണ് എന്ത്, ഈ ഔത്സുക്യം എന്ന് പറയുന്നത്. എല്ലാത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതിന്റെ വില കൊടുത്തേ പറ്റൂ. ഓരോന്നും നേടാനും
നമുക്ക് എന്ത് വേണം? നമ്മൾ എന്തെങ്കിലും നഷ്ടപ്പെടുത്തേണ്ടതായിട്ട് വരില്ല, അല്ലെങ്കിൽ ഒരു കാര്യം കൈവശമാക്കുന്നതിന് അതിന്റെ വില കൊടുത്തേ പറ്റൂ. ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണമെന്ന് വേദങ്ങൾ പറയുന്നു. അപ്പൊ ഏറ്റവും വിലപിടിപ്പുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം. അത് മേടിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വിജയം നേടാനായിട്ടുള്ള ഉത്കണ്ഠ വളർത്തണം. നമ്മൾ അതിനോടുള്ള ഒരു ആഗ്രഹം, ഉത്കണ്ഠ വളർത്തേണ്ടത് അത്യാവശ്യമാണെന്ന് വേദങ്ങളിലും പറയുന്നുണ്ട്. തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. രാധാറാണിയുടെ തിരുനാമ ജപത്തെ സംബന്ധിച്ച ഒരു പ്രസ്താവവും കൃഷ്ണ കർണാമൃതത്തിലുണ്ട്. അതായത് രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നു, ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിന്റെ മകളായ ആ കൊച്ചു പെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്, കൃഷ്ണ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ നാമം ഉരുവിടാൻ ആരാണ്? ഋഷഭാനുവിന്റെ മകള്. രാധാറാണിയുടെ അച്ഛന്റെ പേരാണ് ഋഷഭാനു. ഋഷഭാനുവിന്റെ മകളായിട്ടുള്ള ആ കൊച്ചു പെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടുകൂടി ഭഗവാന്റെ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ സർവ്വ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. ഇതും കൂടി എടുത്തിട്ട് നിർത്താം. ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ, ഭഗവാന്റെ മഹാത്മാക്കളെ പ്രകൃതീകരിക്കാനുള്ള അത്യാസക്തിയെ കുറിച്ച് കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നുണ്ട്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാന്റെ ഗുണഗണങ്ങള് നമ്മൾ പറഞ്ഞ സർവാതിശയായിട്ടുള്ള ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. കാരണം നമുക്കറിയാവുന്നതാണ് അല്ലെ, ഭഗവാന്റെ ഇതിനെ കുറിച്ച് പറഞ്ഞത് കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നുണ്ട്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന ഭഗവാന്റെ കുസൃതിയെ കുറിച്ചും കുസൃതിയായ കൃഷ്ണന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഭഗവാന്റെ ലീലകള് നമുക്കറിയാവുന്നതാണ് അല്ലെ, ദാമോദര ലീല. എല്ലാ വർഷവും എന്തുണ്ട്? ദാമോദര ലീല നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാ വർഷവും നമ്മൾ ദാമോദര ലീലകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും ദാമോദര മാസത്തില്. പക്ഷെ എന്നാലും നമുക്കത് എല്ലാ വർഷവും നമ്മൾ കേൾക്കുമ്പോഴും നമ്മൾ അത്രയും പുതുമയോട് കൂടിയാണ് എല്ലാ വർഷവും നമ്മളത് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. കാരണം വെച്ചാണ് ഭഗവാന്റെ ആ ലീലകൾ കേൾക്കും തോറും നമുക്ക് ഭഗവാനോടുള്ള ഒരു ഇഷ്ടം കൂടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും നമുക്കതിൽ ബോറടി ആയിട്ട് നമുക്കത് തോന്നുന്നില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു കൃഷ്ണന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് നാളെ എടുക്കാം നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇതില് 18ാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ളൂ. ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം വളർത്താനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഗുണങ്ങള്.